സുഹൃത്തുക്കളെ, നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, വെള്ളം ഒരിക്കലും താഴെ നിന്ന് മുകളിലോട്ടല്ല, മുകളിൽ നിന്ന് താഴോട്ടാണ് ഒഴുകുന്നത്. പക്ഷേ വെള്ളത്തിന് മനുഷ്യ ജീവനെ വരെ സ്വാധീനിക്കാൻ പറ്റും. കേരളക്കാരായ നമുക്ക് അത് അറിയാവുന്നതുമാണ്. അതുപോലെ ആയിരിക്കണം നമ്മളും. നമ്മൾ എത്ര പരാജയപ്പെട്ടാലും നമ്മുടെ ശത്രുക്കൾ മനസ്സിലാക്കണം, നമ്മൾ ഒന്ന് വിചാരിച്ചാൽ അവൻ തീരുന്നുവെന്ന്. നേടിയെടുക്കാനുള്ള നമ്മിലെ കനൽ അത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അത് നഷ്ടപ്പെടുന്നിടത്താണ് പരാജയം നമ്മെ തേടിയെത്തുന്നത്.